ഒരു തനി നാടൻ അത്തപ്പൂക്കൾ ഇട്ടാലോ? റെഡിയല്ലേ? ഈ പ്രാവശ്യം ഞങ്ങൾ ഒരു ചെറിയൊരു തിട്ട ഉണ്ടാക്കിയിട്ട് അതിലുമ്മലാണ് കളടാന്ന് വിചാരിച്ചേക്കണേ. സാധാരണ അങ്ങനെയല്ല, നിലത്ത് നോർമലായിട്ട് ചാണം മെഴുകിയിട്ടാണ് ഇടാറ്. ഈ പ്രാവശ്യം അങ്ങനെയല്ല ഉദ്ദേശിക്കണേ, ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മളെ മഴ ചെറുതായിട്ടൊന്ന് ചതിച്ചു കേട്ടോ. നല്ല ചെളിയായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കളയിടാനായിട്ടൊക്കെ. പിന്നെ വീഡിയോയിലും ഒരു ഭംഗിയില്ലാത്തൊരു ബാക്ക്ഗ്രൗണ്ട് പോലെ തോന്നി. വീടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് നടന്ന് കുറച്ച് പൂക്കളൊക്കെ പറിച്ചിട്ട് വരാം. സെൻറ്ററിലായിട്ട് നമ്മൾ മഞ്ഞക്കോളാമ്പി വെച്ചു. അതിന് ശേഷം അതിൻ്റെ ചുറ്റും വയലറ്റ് കളറുള്ളൊരു നാട്ടിൻ പുറത്ത് കാണുന്ന ഒരു പൂ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് എനിക്കറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിൻ്റെ ചുറ്റും നമ്മൾ ഒരു ഇല വെച്ച് കൊടുത്തു. ഒരു നല്ലൊരു ചെറിയൊരു വയലറ്റ് പൂവുണ്ടാവണ ചെടിയുടെ ഒരു ഇല വെച്ച് കൊടുത്തു. നല്ല ഷേപ്പുള്ള ഇലകൾ, ഭംഗിയുണ്ടാവും കാണാനായിട്ട്. മറ്റൊന്നെല്ലാം കുറച്ച് ചെത്തിപ്പൂ പൊട്ടിക്കണ്ടേ. ഇതൊരു തനി നാടൻ കളറാണ് കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പൂവോ അങ്ങനെയൊന്നും നമ്മളൊന്നും ഇടാൻ ഉദ്ദേശിച്ചിട്ടില്ലേ. ഇനി അതിന് ചുറ്റും നമുക്ക് നമ്മുടെ സ്വന്തം ചെമ്പരത്തി വയ്ക്കാം. ലാസ്റ്റ് തന്നെ മെയിൻ സാധനമായിട്ടുള്ള പുളിയുടെ ഇല, ഇരുമ്പമ്പുളിയുടെ ഇല. ഇതൊന്നും വേറെ ആരും ഇടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ എൻ്റെ സ്ഥിരം ഐറ്റാണത്. ഞാൻ എല്ലാ വർഷവും ഇതുകൊണ്ടൊരു തകർക്കാറുണ്ട്. ഇത്രയൊക്കെ ചെയ്തിട്ടില്ല, ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നേക്കുന്നത് കേട്ടോ കളം. പക്ഷേ ഒരു ഫിനിഷിങ് കുറവ് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിനൊരു ഫിനിഷിങ് കുറവ് തോന്നിയുകൊണ്ട് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം, ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിനുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ കളം. ഇടയിൽ കുറച്ച് ചെത്തിപ്പൂവും വെച്ചു. അതുകൂടാതെ പുളിയില കുറച്ചും കൂടി തിക്കായിട്ട് വയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഓക്കെ, ലവ് യു സെൽഫ്, ബൈ.